ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു രാവിലെ മുതൽ ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇവാൻ്റെ സ്കൂള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ, അതായത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ, ഫ്രൈഡേ വെള്ളിയാഴ്ച. അവർക്ക് കൂടുതൽ ദിവസമൊന്നും സ്കൂള് ഓണത്തിന് പൂട്ടൂല കേട്ടോ, 5 ദിവസമൊക്കെ പൂട്ടുള്ളൂ. ഒരു അവളൊരു ഇസ്ലാമിക് സ്കൂൾ, അങ്ങനെ ആ ഒരുള്ളൊരു സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ പെരുന്നാക്കും 5 ദിവസം, അതുപോലെ തന്നെ ഓണത്തിനും 5 ദിവസം, അങ്ങനെയാണ് കേട്ടോ അവർക്ക് സ്കൂള് പൂട്ടുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പിന്നെ പെട്ടെന്ന് ദോശയൊക്കെ ചുടുമ്പോൾ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓണ വെക്കേഷനിൽ ഞാനും വീട്ടിൽ പോയിക്കായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും വെക്കേഷന് കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ. നമുക്ക് സ്കൂള് നേരത്തെ തുടങ്ങിയത് കാരണം നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തേങ്ങയൊക്കെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ അതാ ആൾക്ക് സ്കൂളിലോട്ട് ചോറിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തിട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുക്കറിൽ ഞാൻ ആൾക്കുള്ള ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്നുണ്ട്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാവുകൊണ്ട് പെട്ടെന്ന് ഒരു 1-2 വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും ചോറ് വെന്ത് കിട്ടും. പിന്നെ ഇവ പോയതിന് ശേഷമാണ് ഞാൻ നമുക്ക് ഉച്ചക്കും വൈകുന്നേരത്തിനൊക്കെ ഉള്ള ചോറും കറികളൊക്കെ റെഡിയാക്കുക. ചില ദിവസങ്ങളിൽ ആൾ എന്തെങ്കിലും കറി തരുമോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കറി നേരത്തെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പഴം കൂടെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ആക്കി കൊടുക്കുക. ഇനി ടിഫിൻ റെഡിയാക്കുക. അതിലേക്ക് ചോറും ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നാക്കുന്ന. ചില ദിവസങ്ങളിൽ ഞാൻ എക്സ്ട്രാ വേറെ എന്തെങ്കിലും അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇത്ര തന്നെ ആക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇവയൊക്കെ പോയി വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നോക്കിയപ്പോൾ അതിൽ ഉപ്പ പാടത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഇത്ര കേട്ടോ. പപ്പായ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് പഴുത്ത പപ്പായനേക്കായി ഇങ്ങനെ ഒരു നമുക്കിങ്ങനെ കടിക്കുന്ന ആ ഒരു രീതിയിൽ ഉള്ള പപ്പായ, ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞിട്ട് കട്ടാക്കിയിട്ട് എടുത്താൽ നമുക്കിങ്ങനെ ജോലി ചെയ്യണതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് കഴിക്കാമല്ലോ, അങ്ങനെ അത് കരുതിയിട്ട് അതവിടെ കട്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച് അത് ചെയ്യാമെന്ന്. അപ്പോൾ വെറുതെ കളയും വേണ്ട, ഇതൊക്കെ നല്ല സാധനങ്ങളായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കായൊക്കെ ഒന്നും ഇടാതെ നന്നായിട്ട് നല്ല ഓർഗാനിക്കായിട്ട് ഉണ്ടാവണതാവുകൊണ്ട് കേടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് കട്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അയാനക്കുട്ടി ഉറങ്ങിയിട്ടില്ല കേട്ടോ, ആളും കൂടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ആൾക്കിങ്ങനെ പാത്രത്തിലൊരു ബൗളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളും അങ്ങനെ നടന്ന് കഴിച്ചോളും. അപ്പോൾ ഇനി കട്ടാക്കിയെടുത്തുനിന്ന് ഒരു കുറച്ച് കഷ്ണം ആൾക്ക് കൊടുക്കുകയാണ്. മുഴുവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, 1-2 കഴിച്ചിട്ട് ഇഷ്ടമായി എന്നുള്ളതിൻ്റെ റിയാക്ഷനാണ് കേട്ടോ ആ തലയാട്ടിയിട്ടുള്ള ഒരു കളി. പിന്നെ ബാക്കി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു, മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ അലക്കാനും അതുപോലെ തന്നെ ഒരുപാട് ക്ലീനിങ്ങും ഒക്കെ ഉണ്ടാവുമല്ലോ. ഉമ്മ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ ക്ലീനിങ് വീട്ടിലൊന്നുമില്ല. എന്നാലും നമ്മുടെ പുതിയ വീട്ടിൽ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി തുടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ചെളിയൊക്കെ ആകെ അതിൽ പിടിച്ചിട്ടുണ്ടാവും, 3-4 ദിവസം പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കുകയാണ്. അപ്പോൾ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാറിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ നമ്മൾ ഓണത്തിന് സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പച്ചക്കറി ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചെങ്ങാണ്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയാക്കാന്ന് കേട്ടോ. പിന്നെ കാക്കും അനിയനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനും ഒന്നും തോന്നില്ല കേട്ടോ. ബാക്കി വന്നു കഴിഞ്ഞാലും പിന്നെ ആരും അധികം കഴിക്കൂല, നമ്മളാരും. അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പാടെ കൂടുമ്പോൾ നമുക്ക് എത്ര കഴിച്ചാലും ഇതാവില്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഉപ്പേരികളും കറികളും അങ്ങനെ വറവ് അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മല്ലിപ്പൊടി ഇടാൻ നോക്കുമ്പോൾ മല്ലിപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മാവേലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു മല്ലിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു, പച്ചമല്ലി കേട്ടോ. അപ്പോൾ ഞാനത് വറുത്തിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ
നമുക്ക് കേടില്ലാത്ത മല്ലിപ്പൊടിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചാൽ മതി. പക്ഷേ ഇത് ഒരു പാക്കറ്റ് പച്ചമല്ലി വാങ്ങിയതായിരുന്നു, അപ്പോൾ പിന്നെ അത് മില്ലിൽ കൊണ്ടുപോകാൻ മാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ പൊടിച്ചെടുക്കാറാണ് അപ്പോൾ നല്ല മണമാണ് കേട്ടോ നമ്മളത് വീട്ടിൽ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ചോറും വെന്ത് കറിക്കുള്ളതും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പേരിക്കുള്ളതും ഞാൻ കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചപ്പപ്പായ ഉപ്പേരിയാക്കുക, പിന്നെ പപ്പടം ഉപ്പേരിക്കുക, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല അന്ന് വീഡിയോ എടുക്കണം എന്നുള്ളത്. ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മല്ലി ചൂടാറിയിട്ട് അതിതാ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ മല്ലി. ഇങ്ങനെ നമ്മൾ ഫ്രഷ് ആയിട്ട് പൊടിച്ചെടുക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടിക്കൊന്നും നമുക്ക് തീരെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഫ്രഷായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മാക്സിമം ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ലൈക്ക് ചെയ്യാതെ പോകരുത്. എന്നാലേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും താങ്ക് യു.